ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെ സൈക്കിളും ചവിട്ടി നടക്കാതെ ഒരു ഭാര്യ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാനാണ് ഹോസ്പിറ്റലിൽ അന്ന് രാത്രി അതിന്റെ കരച്ചില്. ഹേ ആയിസ്, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം ഇന്ന് അനിയനുണ്ട്. ഇന്ന് ഫുൾ ഫാമിലിനെ പരിചയപ്പെടുത്തി തരുന്ന ഒരു വീഡിയോ ആണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ യൂട്യൂബിൽ നിന്ന് നമ്മുടെ 1,00,000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞപ്പോൾ ഒരു പ്ലേ ബട്ടനും കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ വീട്ടുകാരെല്ലാവരുമായിട്ട് അൺബോക്സ് ചെയ്യണു. പിന്നെ 1-2 ചോദ്യങ്ങൾ ഞാൻ പിടിച്ചോ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫാമിലിയോടെയും ഉൾപ്പെടുത്തിയിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. സൈക്ലിംഗ്, അടുത്ത സൈക്കിൾ ഏതാണ്, അങ്ങനെ കുറേയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. എന്ത് പറയണു ജോഹിൻ? ആദ്യം തന്നെ അനിയൻ ഈശോ ദീപ് പഠിച്ചു പറയണതാണോ? അപ്പോൾ ആദ്യത്തെ ഇതാണ് അനിയൻ. 10ാം ക്ലാസ്സും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഇതേ കുറേ കാലമായി വീഡിയോയിലും കാര്യങ്ങളൊക്കെ വന്നിട്ട് എന്ത് തോന്നുന്നു? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പഠിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെ പോണു? വീഡിയോയിൽ അങ്ങനെ വരാൻ പറ്റണില്ല. എങ്ങനെയുണ്ട് പഠിപ്പൊക്കെ? എങ്ങനെ പോണു? കുഴപ്പമില്ലാണ്ട് പോണു. അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഒരു തുടക്കം തൊട്ട് ഞാനൊരു പറഞ്ഞു തരാം. ഇത് നമ്മുടെ കോസ്മിക്കിൻ്റെ ക്രക്സ് നമ്മൾ ആദ്യം എടുത്തൊരു സൈക്കിളാണ്. എലോയ് സൈക്കിളാണ്. അതുമ്പോൾ നമ്മൾ മോഡിഫൈ ചെയ്ത് എടുത്തതാണ് കേട്ടോ. നമ്മുടെ ഫോർക്കും ഹാൻഡിൽ ബാർ, അതുപോലെ തന്നെ ബാക്കിലത്തെ ടയർ, റിമ്മ് കാര്യങ്ങളൊക്കെ നമ്മൾ മോഡിഫൈ ചെയ്ത് എടുത്തതാണ്. അത് ഒന്നാമത്തെ നമ്മുടെ ഒരു കാലഘട്ടമായിരുന്നു ആ ഒരു വണ്ടി. ഇത് നമ്മുടെ രണ്ടാമത്തെ ചാപ്റ്റർ 2 എന്നൊക്കെ പറയുന്നത് മാറിൻ്റെ സെൻക്യൂട്ടീൻ 1 ആണ് നമ്മുടെ രണ്ടാമത്തെ ചാപ്റ്റർ. നമ്മൾ രണ്ടാമതായിട്ട് ആ ഒരു യൂട്യൂബിൽ നിങ്ങൾ തന്ന സപ്പോർട്ടും കാര്യങ്ങളെല്ലാം എടുത്ത് ചെയ്ത ഒരു ബൈക്കാണ് മാറിൻ്റെ സെൻക്യൂട്ടി. നമുക്ക് ഓഫ് റോഡ് ചെയ്യാൻ ഇഷ്ടമായതുകൊണ്ട് ഓഫ് റോഡ് ചെയ്യാൻ വേണ്ടി. അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു അച്ചീവ്മെൻ്റ് ആണ് ഇത് അൺബോക്സ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നി നമ്മുടെ ഫാമിലി ഫുള്ള് വേണമെന്ന്. അമ്മാമ്മയുണ്ട്, അതുപോലെ തന്നെ അമ്മയുണ്ട്, അതുപോലെ തന്നെ ഡാഡിയുണ്ട്, എല്ലാവരും ഉണ്ട്. ഹലോ. അപ്പോൾ ഉള്ളി കയറിയിട്ട് ഇത് പൊളിക്കാം, നമുക്ക് അൺബോക്സ് ചെയ്യാം. നമുക്ക് ഉള്ളിലേക്ക് കയറി. ഇതെന്താണെന്ന് ചോദിക്കാനല്ലേ അമ്മാമിക്ക്? എനിക്കറിയാം, മനസ്സിലും തൊട്ടാന്ന് ഞാൻ പറഞ്ഞുതരാം ഇതെന്താ സംഭവം. പിടിച്ചോ? അമ്മാമയാണ് പൊളിക്കേണ്ടത്. ഉള്ളിൽ കയറി വാ. ഇവിടെ ഈ കൊടി ഇട്ടോക്കണത് നമ്മുടെ കുടുംബ കൂട്ടായ്മ. ഈ ഒരു യൂണിറ്റിൻ്റെ എല്ലാവരും വന്ന് ഒരു കൂട്ടായ്മയുണ്ട്. അപ്പോൾ ആ ഒരു കൂട്ടായ്മയുടെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്ന് ഞങ്ങളുടെ അവിടെയാണ് കുടുംബ സമ്മേളനം എന്നൊക്കെ പറയണത്. അപ്പോൾ അതിൻ്റെ ഒതുക്കലും തിരക്കുകളും കാര്യങ്ങളൊക്കെയാണ് എല്ലാവരും. അതിൻ്റെ ഇടയിലാണ് ഈ ഗ്യാപ്പ് എടുത്തത്. അപ്പോൾ ആദ്യം നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഈ സംഭവം എന്താണെന്ന് മനസ്സിലായ? അൺബോക്സ് ചെയ്യാം. കത്രിക എന്തെങ്കിലും എടുത്തോ? നേരത്തോണ്ട് പൊട്ടിക്കാൻ പറ്റുമെന്നുള്ള. ഇത് ഞാനേ യൂട്യൂബ് എന്ന് പറഞ്ഞിട്ട് മൊബൈൽ ഫോണിൽ ഒരു ആപ്പ് ഉണ്ട്, യൂട്യൂബ്. അതിൽ ഞാനിങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്യും. ഇങ്ങനെ ഓരോ കല്യാണത്തിന്റെ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോവാറില്ലേ, ഉദ്ഘാടനത്തിന്റെ വീഡിയോ, ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന്റെ വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിടയ്ക്ക് ഇങ്ങനെ എന്നിട്ട് കത്രിക ഞാൻ ഇവിടെ എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞിട്ടാണ് പോവാ. അമ്മാമ്മോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ഭയങ്കര പാടാണ്. ആൾക്ക് യൂട്യൂബ് കാര്യമൊന്നും മനസ്സിലാവാത്ത കാരണം അങ്ങനെ പോയിട്ട് നമുക്ക് ഒരു അവാർഡ് തന്നതാണ്. എനിക്കിപ്പോ എന്നെ ഫോളോ ചെയ്യുന്നവര്, എന്നെ പിൻഗമിക്കുന്ന അങ്ങനെ ചെയ്യണവര് 1,00,000 കഴിഞ്ഞു. 1,00,000 ഫോളോവേഴ്സ് കഴിഞ്ഞു. പിൻഗാമികൾ എന്നല്ല മലയാളത്തിൽ പറയാ. അങ്ങനെ അത് 1,00,000 കഴിഞ്ഞു. 1,00,000 കഴിഞ്ഞപ്പോൾ അവര് അമേരിക്കയിൽ നിന്ന് അയച്ചു തന്നതാണ്. ദേ ഇവിടെയാണ് അത് പൊളിച്ചിട്ട് അമേരിക്ക. അതന്നെ, അതാണ് സംഭവം. അപ്പൊ ദേ നിക്ക അത് എവിടെ നിലത്ത് വെച്ചിട്ട് പൊട്ടിച്ചോ? നിലത്ത് വെച്ചിട്ട് അത് ചിലപ്പോൾ അടിയിൽ നിന്ന് പോരും. ഒരുണ്ട്. അതെ നിക്ക് ഓരോന്നായിട്ട് പൊളിക്കാട്ടാ. അതെ എടുത്തോ. കിട്ടി. വേറെ കുറച്ച് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പേപ്പറും കാര്യങ്ങളും. ഇത് നമ്മുടെ യൂട്യൂബിന്റെ ഓണർ, CEO സൂസൻ എന്തിട്ട് ഇത് വായിക്കാമേ ഒക്കാപ്പിച്ച് എന്തിട്ട് ഭയങ്കര ഇനീഷ്യലായി പോയിട്ട് ആള് സൈൻ ചെയ്തിട്ടുള്ള സംഭവമാണ്. അതെ, ആ ലൈറ്റ് ഇട്ട് കുറച്ച് ഇതുണ്ടോ. ഇത് റെക്കഗ്നൈസ് യുവർ ടീം എന്ന് പറഞ്ഞിട്ടൊരു ഇതാണ്. പിന്നെ ഇത് ബോക്സ് അമ്മ പിടിച്ചില്ലേ? ഇത് ഇത്ര എനിക്ക് തോന്നുന്നു ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര വലിയൊരു അവാർഡ് കാര്യങ്ങളൊക്കെ കിട്ടണേന്നുണ്ട് കേട്ടോ. അതെ, എങ്ങനെയുണ്ട്? ഇതാണ് നമ്മുടെ, എന്റെ പേരുണ്ടാവാം അതില്, ജോയൽ ജോഷി എന്ന് പേരടക്കം ഉണ്ട് കേട്ടോ. ജോയൽ ജോഷി എന്ന് പേരുണ്ട്. 1,00,000 സബ്സ്ക്രൈബർ ആയി എന്നുള്ളത്. ഇതവിടെ വയ്ക്കി. ഇതാണ് നമുക്ക് കിട്ടിയ അവാർഡ്. മാമിക്ക് പേര് കണ്ട 1,00,000 സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ ഫോളോവേഴ്സിനെ അനുഗാമി അങ്ങനെ പറയണതാണ്. വീഡിയോസ് കാണുന്ന ആൾക്കാർ. അതെ, ഇവിടെ മിററും കാര്യങ്ങളൊക്കെ ആയിട്ട്. എങ്ങനെയുണ്ട് ഡാഡി? പറ സാധനം.
ഇത് കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. തൂക്കിയിടാൻ പറ്റുന്ന ഹോൾഡറൊക്കെ ഉണ്ടല്ലോ, ഹോൾഡർ ഉണ്ട്, ഹോൾഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എവിടെയെങ്കിലും തൂക്കിയിടാം. എന്നാ ഇനി അമ്മാമ്മ വേണമെങ്കിൽ കൈ കൊണ്ട് പിടിച്ചു നോക്ക്. Joyal joshy presented to YouTube passing production സബ്സ്ക്രൈബേഴ്സ്. ഇനി ജോയിൻ കാരണം ഇത് ഒരാഴ്ചത്തോളമായി കിട്ടിയിട്ട് നല്ല വെയിറ്റ് ഉണ്ട്, ആവശ്യത്തിന് നല്ല വെയിറ്റും കാര്യങ്ങളുണ്ട്, കുറച്ച് അത്യാവശ്യത്തിന് ഒരു ക്വാളിറ്റി ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുഖം കാണാം, അത് ശരി ശരിയാട്ടാ, മുഖം കാണാട്ടോ, അതിൻ്റെ ഉള്ളിൽ കൂടെ മുഖവും കാര്യങ്ങളൊക്കെ കാണാം, ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇനി കുറെ പേര് ചോദിക്കാറുണ്ട്, ഇപ്പുറത്തേക്ക് നിൽക്ക്, എല്ലാവരും ഇപ്പുറത്തേക്ക് നിൽക്കും. കുറെ പേര് ചോദിക്കാറുണ്ട്, കാരണം നമ്മുടെ ചാനൽ സൈക്കിൾ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ചാനൽ ആയതുകൊണ്ട് ഫാമിലി, അല്ലെങ്കിൽ ആദ്യം തന്നെ എല്ലാ യൂട്യൂബിലും ഫാമിലിയും എല്ലാവരുമാണ് കാട്ടാറ്, ആദ്യം ഫാമിലിനെ കാട്ടും, പിന്നെ അങ്ങനത്തെ ഒരു ടൈപ്പ് ചാനലേ അല്ല നമ്മുടെ ചാനൽ. അതുകൊണ്ട് തന്നെ കമന്റ് ബോക്സിൽ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഓരോ കമന്റുകൾ വരാറുണ്ട്. ഡാഡി എന്ത് ചെയ്യണു, അമ്മാമ എന്ത് ചെയ്യണു, അമ്മ എന്ത് ചെയ്യണു, ആ ജോഹിൻ എന്ത് ചെയ്യണു, അനിയൻ എന്ത് ചെയ്യണു, എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ആസനസ്ഥനായിട്ട് എല്ലാവരും ഇരുന്നിട്ട് നമുക്ക് ചെറിയൊരു ക്വസ്റ്റ്യൻ കൂടി ചോദിക്കാനുണ്ട് കേട്ടോ. നിങ്ങളൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ചോദ്യം കൂടി ചോദിക്കാനുണ്ട്. അപ്പോൾ ഇത് തന്നെ സാക്ഷി നിർത്തി നമുക്ക് ആ ചോദ്യങ്ങൾക്ക് കിടക്കാൻ വന്നിട്ട് വീട്ടിലെ ഡാഡി അമ്മയും അമ്മാമയും എല്ലാവരും ഒക്കെ എന്താണ് ചെയ്യണത് എന്താണെന്നൊക്കെ ഒരു ഐഡിയ നിങ്ങൾക്ക് തരാട്ടാ. അപ്പോൾ ഓൾമോസ്റ്റ് എൻ്റെ ഫാമിലി എന്താ നിങ്ങൾക്ക് ഒരു കളിയാക്കല് എല്ലാവരും എന്താണെന്നൊരു ഐഡിയ ഞാൻ തരാം. ഇത് എവിടെയെങ്കിലും സൂക്ഷിച്ചു വെച്ചോ, ബലത്തിൽ പിടിക്കടാ, പോയാൽ കഴിഞ്ഞു അത്. അവിടെ പിടിക്ക്, എല്ലാവരും ഒന്ന് ഇരിക്കി. നമ്മുടെ പിന്നെ ഇതിൽ വരണത് നമ്മുടെ യൂട്യൂബിൻ്റെ ഒരു 100 ഇതും എന്തെങ്കിലും ഫ്രെയിം ഇട്ടിട്ട് അങ്ങനെ എന്തെങ്കിലും സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. 1 lakh സബ്സ്ക്രൈബേഴ്സ്, ഹൗ ഫാർ ഹാവ് യു കം എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു ആർട്ടിക്കിളും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ്ട ഈ സംഭവം ഇത് അവർ തന്നതാണ്. കാരണം അമ്മാമയ്ക്കാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം ഇത് കാണാനും ഇതൊക്കെ. ഒരാഴ്ചത്തോളം അയാൾ ഞാൻ നോക്കുമ്പോഴേ ഞാൻ ഇതിൻ്റെ അടിയിൽ ഇതിന്റെ അടിയിൽ ഞാൻ വെക്കുക, ആളെ ഇടയ്ക്ക് അങ്ങോട്ട് നടക്കും ഇങ്ങോട്ട് നടക്കും. ജോയല ഇത് എന്തിട്ടാളാ ജോയല, ഇത് എന്തിട്ടാളാ ജോയല, അതല്ലേ അതുകൊണ്ടാണ് ഞാൻ അമ്മാമന് ഇപ്പൊ എല്ലാം ക്ലിയർ ആയില്ലേ. യൂട്യൂബിൽ നിന്ന് ഇതാണ് ആപ്പ്, ഈ ആപ്പിൽ നിന്നാണ് നമുക്ക് ഇത് കിട്ടിയത്, ഈ സംഭവം അയച്ചു തന്നത്, ഈ അവാർഡ് നമുക്ക് അയച്ചു തന്നത്. അപ്പൊ ഇനിയിപ്പോൾ എല്ലാവരും ഇരുന്നിട്ട് നമുക്ക് ഓരോ ചോദ്യങ്ങളിലേക്ക് കിടക്കാം. ഇവരെന്തൊക്കെ ചെയ്യണേന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ആദ്യം അമ്മാമി ഞാനാണ് ഈ വീട്ടിൽ 24 മണിക്കൂർ ഉണ്ടാവുക. അമ്മാമ ചിരിക്കണം എന്തിനാ? അമ്മാമി ഞാനാണ് ഈ വീട്ടിൽ 24 മണിക്കൂർ ഇവിടെ പെറ്റുകിടക്കുന്നുണ്ടാവാട്ടാ. ഇവിടെ ഉണ്ടാവും 24 മണിക്കൂർ. അമ്മാമ ഇടയ്ക്ക് ചോദിക്കും, നിനക്ക് പണിയൊന്നുമില്ലേ മോനെ, നീ എന്തത് 24 മണിക്കൂറും വീട്ടിലിരിക്കണേ റൂമിലിരിക്കണേന്നൊക്കെ ചോദിക്കും. അമ്മാമിക്ക് ചിരിച്ചിട്ടൊരു ബോധമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അമ്മാമയാണ് ഈ വീട്ടിലുണ്ടാവുക. ഡാഡിയും അമ്മയും അനിയനും 3 ആളും ഈ വീട്ടിൽ നിന്ന് പോകും. കാരണം ഞാൻ എനിക്ക് തോന്നുന്നു ഒരാഴ്ച ഫുൾ ടൈം എവിടെയെങ്കിലും കറക്കായിരിക്കും, പിന്നെ ഓൾമോസ്റ്റ് ഒരാഴ്ചത്തോളം അടുപ്പിച്ച് വീട്ടിലുണ്ടാവും. അങ്ങനെയാണ് ഞാൻ വീഡിയോസ് ഇന്നലെ ഒന്നരാടം വെച്ച് ക്രിയേറ്റ് ചെയ്യണത്. ഇപ്പോൾ ട്രിവാൻഡ്രം വന്നിട്ട് 2 ദിവസമായി. ചെറിയ സൗണ്ടിന് ചെറിയ വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് മഴയത്തും കാര്യങ്ങളൊക്കെ ചവിട്ടിയിട്ട്. അപ്പോൾ അമ്മാമ്മയുടെ വിശേഷം ഇതാണ്. ഓക്കെ, ഇപ്പൊ മനസ്സിലായില്ലേ എന്താ ഞാൻ ഈ 24 മണിക്കൂറും അതാണ് ഞാൻ 24 മണിക്കൂറും വീട്ടിലിരിക്കണത്, 24 മണിക്കൂറും ഫോൺ നോക്കിയിരിക്കണത്. പിന്നെ ഡാഡിയാണ്. ഡാഡി എനിക്ക് തോന്നുന്നു ഞാൻ LKG തൊട്ട് ഡാഡി പുറത്തായിരുന്നു അല്ലേ? ഞാൻ LKG UKG പഠിക്കുന്ന ആ ഒരു കാലഘട്ടം തൊട്ട് ഡാഡി പുറത്തായിരുന്നു. ഇപ്പൊ ഒരു കൊല്ലം ഉണ്ടാവില്ല, എന്നിട്ട് 1 കൊല്ലം ആവണം, ഒരു വർഷം ആവണുള്ളൂ. കൊറോണയിൽ ഇങ്ങനെ പണി കിട്ടി, ഇങ്ങനെ അടുത്ത് എന്തെങ്കിലും ചെയ്യണം, പുറത്തേക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ ഇവിടെ എന്തെങ്കിലും നോക്കിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഡ്രൈവിങ് കാര്യങ്ങളും അങ്ങനെ എന്തെങ്കിലും പരിപാടികളൊക്കെ നോക്കി ചെയ്യണം. അതാണ് ഡാഡിയുടെ അവസ്ഥ. ഇനി അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. അമ്മയ്ക്ക് ഇത് വായിച്ചിട്ടും തീർന്നിട്ടില്ല എന്നുകൊണ്ട് അല്ലേ? അമ്മ ഇവിടെ എൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി നോക്കി കഴിഞ്ഞാൽ അറിയാം, ഞാൻ ഇടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇടാറുണ്ട്. ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി നമ്മുടെ ചുങ്കത്ത് ജ്വല്ലറിയുടെ അവിടെ നിന്നിട്ട് എന്തെങ്കിലും പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. ഇങ്ങനെ എന്നും സ്ഥിരം പോസ്റ്റ് തരുന്ന ഒരു വ്യക്തിയാണ്. ചുങ്കത്തിലാണ് വർക്ക് ചെയ്യണത്. അവിടെ അക്കൗണ്ടൻ്റൊക്കെ ആയിട്ട് അക്കൗണ്ടൻ്റാന്നൊക്കെ പറയുന്നത് അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യാനായിട്ട് അമ്മ അവിടെ ചുങ്കത്തിലാണ്, തൃശ്ശൂർ MG റോട്ടിൽ. അനിയൻ കുറേ കാലങ്ങൾക്ക് ശേഷം വീഡിയോയിൽ വന്നിട്ടുണ്ട്. അനിയൻ നീ എന്തിട്ട് ചെയ്യണേ?
ഇവൻ അഭിനയിക്കണതാണോ? അല്ലല്ല അവനാ ആണോ? സർപ്രൈസ് ആണോ? ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത്ര പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ചേട്ടാ. അനിയൻ പറയണത് ഇത് കിട്ടാനുള്ള 60% ചാൻസ് ഇവൻ കാരണമാണെന്നാണ്. അതിൽ ഞാൻ അത്ര യോജിക്കണമെന്നില്ല. ഞാൻ കഷ്ടപ്പെട്ടത് ഇവനുണ്ട് അതിന് പങ്കുണ്ട്. ജോഹിനും ഒരു 40%. 40 ഒരു 10% ഇത് കിട്ടാനുള്ള. എന്ത്? അതൊന്നും പോരാ ഒക്കെ എന്റെയാണെന്ന്. അപ്പൊ അനിയൻ 10ാം ക്ലാസ്സിലാണ് പഠിക്കണത്. ഇവിടെ കുരിയച്ചിറ സെന്റ് ജോസഫിലാണ് പഠിക്കണത്. ഇതൊക്കെ ഈ വീഡിയോ ഒക്കെ കൂട്ടുകാർക്ക് അയച്ചു കൊടുത്തോളൂ. അയക്കില്ലേ? ഇത് താഴ്ത്തേക്ക് പൊട്ടിക്കടിക്കട്ടോ. വേറെ കിട്ടാൻ പാടാ, വേറെ കിട്ടില്ലേ ഇത്. ഇനി നമുക്ക് ഇതൊക്കെയാണ് എൻ്റെ ഫാമിലി ഉള്ള ആൾക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ടാ. കുറേ പേര് ഇങ്ങനെ ചോദിക്കാറുണ്ട്. ഇനി അമ്മയുടെ ഫോണിലേക്ക് ഞാൻ കുറച്ച് സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഒന്നാമത്തെ ആൻസർ ആയിട്ട് തുടങ്ങിക്കോ. വലിയ ആൻസർ കൊടുത്തിട്ടുണ്ട് അല്ലേ? വലിയ ആൻസറുകളാട്ടാ. 10 ക്വസ്റ്റ്യൻസ് ഒരാൾ ഇട്ടിട്ടുണ്ട്, 2 ക്വസ്റ്റ്യൻസ് അടുപ്പിച്ചിട്ടിട്ടുണ്ട്. ഫഹദ്, അങ്ങനെ 3-4 പേര്. ഞാൻ സൈക്ലിംഗ് ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് അയച്ചിട്ടില്ല. അപ്പോൾ അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് ഫാമിലിയും കൂടിയും ഉൾപ്പെടുത്തിയിട്ട് വല്ലതും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓരോന്ന് ഷൂട്ട് ചെയ്തോ. എന്തുകൊണ്ടാണ് നിങ്ങൾ MTB റേസ് പങ്കെടുക്കാത്തത്? അത് എനിക്ക് അതിനുള്ള ഫിറ്റ്നസ് ഇല്ല. നിങ്ങൾ അതിന് ഉത്തരം പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സൈക്ലിംഗ് റിലേറ്റഡ് ആണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. മുഹമ്മദ്, അത് എനിക്ക് സൈക്ലിംഗ് ആയിട്ട് അല്ല, എൻ്റെ ഫിറ്റ്നസ് അതിന് സമ്മതിക്കില്ല. ഞാനത് ഫിനിഷ് ചെയ്യില്ല. പിന്നെ അവിടം വരെ പോകാനുള്ള ബുദ്ധിമുട്ടും മടിയും കാര്യങ്ങളൊക്കെയാണ്. അവനിടയ്ക്ക് പൊക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തത് പ്രശസ്തനായ ഒരാളെ നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടുമുട്ടിയിട്ടുണ്ടോ? പ്രശസ്തനായ ഒരാളെ നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടുമുട്ടിയിട്ടുണ്ടോ? ഞാൻ എന്നെ തന്നെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രശസ്തനായിട്ട് നമ്മൾ വേറെ ആരെങ്കിലും കണ്ടുമുട്ടിയിട്ടുണ്ടോ? പ്രശസ്തനായ ഉണ്ടോ ജോഹന? ഇല്ല അങ്ങനെ ആരും കണ്ടുമുട്ടിയിട്ടില്ല. വേറെ വേഗം വായിച്ചു, ലേറ്റ് ആക്കണ്ട. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേമസ് ആയിട്ടുള്ള വേറെ ആരെങ്കിലും കണ്ടുമുട്ടിയിട്ടുണ്ടോന്ന് ഞാൻ നേരിട്ടെ. അങ്ങനെ ആരെങ്കിലും കണ്ടുമുട്ടിയിട്ടുണ്ടോന്ന്? ഇല്ല, അങ്ങനത്തെ കാര്യങ്ങൾ ഇല്ല. ഭയപ്പെടുത്തുന്ന സിനിമകൾ നിങ്ങൾക്ക് ഇഷ്ടമാണോ? അതൊക്കെ സ്കിപ്പ് ചെയ്തു. അതൊക്കെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള. എന്റെ പൊന്നെ, വീട്ടുകാരുടെ അടുത്ത് തന്നെയാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. ആരും സ്നേഹിക്കണമെന്ന് പറഞ്ഞാൽ എന്റെ പൊന്നെ. എന്താണ് നിങ്ങളെ വിഷമിപ്പിക്കുന്നത്? എനിക്ക് ഓരോരുത്തരുടെ കുത്തുവാക്കുകൾ വിഷമിപ്പിക്കാറുണ്ട്. സൈക്ലിംഗ് ആയിട്ട് ഇങ്ങനെ വെറുതെ ആൾക്കാരിങ്ങനെ നമ്മളെന്ത് ചെയ്യണു, ചിലപ്പോ അവരുടെ ആൾക്കാരുകൾ ചിലപ്പോ ഒരു പണിയില്ലാണ്ടിരിക്കായിരിക്കും. പക്ഷെ ഏറ്റവും കൂടുതൽ അനുഭവിച്ചോളൂ അമ്മയാവുള്ളൂ അല്ലേ? എന്റെ അടുത്ത് എല്ലാവരും ഭയങ്കര തൊഴിലൊക്കെയാണ്. അത് വെച്ച് കഴിഞ്ഞാൽ ജോയിലിപ്പോ എന്താ ചെയ്യണേ? ജോയിലിപ്പോ ദുബായിക്ക് വിട്ടൂടെ, പണിക്ക് വിട്ടൂടെ? ഞാൻ ഇതിൽ സാറ്റിസ്ഫൈഡ് ആണ്. നമുക്ക് അത്യാവശ്യത്തിന് ഇൻകം കാര്യങ്ങളും വരുന്നുണ്ട്. അവര് പറയണത് ഒരു ചെറിയൊരു ഇതുണ്ട്. അവര് പറയണത് ശരിയുണ്ട്, കാര്യമുണ്ട്. കാരണം ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെ സൈക്കിളും ചവിട്ടി നടക്കാൻ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാനും വീട്ടില് ഒരാളും ഞാനായാലും അതിന് ഇത് കൊടുത്തു. അവർക്ക് ഒരു ഇതിട്ടുണ്ട്. പക്ഷെ ഏതാണ്ട് ഒരു ഇതിലേക്ക് എത്തിയ കാരണം ഇവരും പറയാറുണ്ട് കേട്ടോ, ഇതന്നെ ചെയ്ത് നടക്കണ്ട. പക്ഷെ ഇവർക്കും ഞാൻ ഇതിനാണ് എനിക്കിത് കൂടുതൽ ഇഷ്ടം ആയതുകൊണ്ട് ഇവരും ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് പോകണോ എന്നൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഈ അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടി, അതുകൊണ്ടുള്ള ഒരു ഇത് പറയാം. അടുത്തത് നിങ്ങളുടെ ചേട്ടന്റെ ഉറ്റ ചങ്ങാതിയുടെ പേര്. ഉറ്റ ചങ്ങാതി എല്ലാരും ചങ്ങാതിമാരാണ്. ബെസ്റ്റ് എന്ന് പറയാനൊന്നുമില്ല, എല്ലാരും ഫ്രണ്ട്സ് എനിക്ക്. നിങ്ങളുടെ സഹോദരങ്ങളെ കുറിച്ചുള്ള നിങ്ങളുടെ മികച്ച ബാല്യകാല ഓർമ്മ എന്താണ്? സഹോദരങ്ങളാ ജോഹിനെ കുറിച്ചിട്ട് ഞാനൊരു ദിവസം നമ്മുടെ ഫിഷ് ടാങ്കില്ലേ മുന്നിലത്തെ കോഴി കാർബിട്ട എന്നിട്ടാ ഞാൻ സ്കൂളിൽ വിട്ട് വരാം. അപ്പൊ ഇവനിവിടെ ഈ ഫിഷ് ടാങ്ക്, ഞങ്ങളുടെ ചെറിയ ഫിഷ് ടാങ്ക് ആയിരുന്നു. ഞാൻ ഒരു LKG അങ്ങനെ തോന്നുന്നു. LKG എന്നിട്ട് ഞാൻ ഷൂസ് ഒക്കെ ഇട്ട് ഇങ്ങനെ വരാം, സ്കൂളിൽ കഴിഞ്ഞ് വരാം. അപ്പൊ ഇവൻ അതിൽ കുളിക്കുന്നുണ്ട്. ഞാൻ ടാങ്കിൽ കുളിക്കാം. കാരണം നീ ഇറങ്ങിക്കോടാ, നീ ഇറങ്ങിക്കോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങി. ഞാൻ ഷൂസൊക്കെ ഊരി ഇറങ്ങിയതും അവിടെ ഒരു ചില്ല് പൊട്ടി കിടക്കണ്ടായിരുന്നു. ആ ഫിഷ് ടാങ്ക്, കോഴിക്കായർപ്പിന്റെ ഫിഷ് ടാങ്ക് ഞങ്ങളുടെ മുന്നത്തെ ആദ്യം ഇവിടെ ഉണ്ടായിരുന്ന വീടിന്റെ അലക്കുകല്ലിന്റെ അടുത്തുള്ള വാട്ടർ ടാങ്ക് ആയിരുന്നു. അതിന്റെ ഉള്ളിൽ പൂപ്പൽ പിടിക്കാതിരിക്കാൻ ചില്ലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടായിരുന്നു. ആ ചില്ലൊക്കെ പൊട്ടിച്ചിട്ടാണ് ഞാൻ അതിലേക്ക് കുളിക്കാൻ ഇറങ്ങിയത്. ഇതിനെക്കാട്ടും ചെറിയൊരു കുളമായിരുന്നു. നമ്മുടെ ആദ്യത്തെ വീഡിയോ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം. കാലുമ കൊണ്ട് അന്ന് രാത്രി അതിന്റെ കരച്ചില് കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ട് അവിടെ നിന്ന് മാറി. എനിക്ക് അത് തന്നെയാ ഏറ്റവും ഇവന്റെ കാല്. ഡാഡിക്ക് ഓർമ്മയുണ്ട് അവന്റെ കാല് സ്റ്റിച്ച്. ഓ ഡാഡി ഗൾഫിലായിരുന്നു ഉണ്ടായിരുന്നില്ല.
എന്തൊരു കരച്ചിലൊക്കെ അറിഞ്ഞു എന്റെ കർത്താവ്, എനിക്ക് ഇപ്പോഴത് ഓർമ്മയുണ്ട്. എനിക്കതല്ല, എനിക്ക് ഏറ്റവും വിഷമമുള്ള കാര്യം അതാണ്. ആ ഒരു ടാങ്കിലേക്ക് ഞാൻ അവനെ നിർബന്ധിച്ചിട്ട് ഫിഷ് ടാങ്കിലേക്ക് ഇറക്കി അവന്റെ കാല് തള്ളവിരലല്ലേ, തള്ളവിരല് ചില്ലുമ കൊണ്ട് എത്ര 5 സ്റ്റിച്ച് 3 5 താഴെയായിരുന്നു, 5 താഴെ 5 സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതാണ് എനിക്ക് മറക്കാൻ അനുഭവത്തെ സഹോദരൻ. പിന്നെ ഒരു ക്വസ്റ്റ്യൻ, അത് നല്ല ക്വസ്റ്റ്യൻ, നിങ്ങളിൽ ആരാണ് ഏറ്റവും മടിയൻ? അത് ഞാൻ തന്നെയാണ്. അത് ഞാൻ പറയാം, നീ തന്നെ. എന്ത് സാധനമാണ് നോക്ക്, ഇവനോട് എന്ത് കാര്യം പറഞ്ഞാലും ഒക്കെ ഭയങ്കര കെയർലെസ്. ഇവൻ ആ സൈക്ലിങ്ങിന്റെ കാര്യത്തിൽ മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കും, ബാക്കി കാര്യങ്ങളിൽ അവൻ മടിയനാണ്. ഞാൻ മടിയല്ല, എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ഉഴപ്പുമട്ടാണ്. ദൈവേ 10ാം ക്ലാസ്സിലൊക്കെ ഞാൻ എന്തോരം ഹെൽപ്പ് ചെയ്തോക്കണെന്ന് അറിയാം. എന്നിട്ട് പറയണ നോക്ക്, പഠിക്കാൻ പറയുമ്പോ ഹെൽപ്പ് ചെയ്യാൻ വരും. എന്റെ പിന്നെ ആരാണ് കൂടുതൽ സമയം ഉറങ്ങുന്നത്? അത് ഇവൻ തന്നെ. പിന്നെ ഞാനിന് കുട്ടിക്കാലത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ വഴക്കിട്ടത് എന്താണ്? കുട്ടിക്കാലത്ത് ഇല്ല, അങ്ങനെയൊന്നുമില്ല. പിന്നെ പല ഭക്ഷണത്തിന് വല്ല തല്ലൂട്ടുണ്ടാവും. ഭക്ഷണത്തിന് പിന്നെ നിങ്ങൾ അവസാനമായി യാത്ര ചെയ്ത സ്ഥലം എവിടെയായിരുന്നു? അവസാനമായിട്ട് തിരുവനന്തപുരം. ഞാനാണ് ട്രിവാൻഡ്രാണ്. നിങ്ങൾ ഫാമിലി ആയിട്ട് നമ്മള് കുറച്ച് വാഗമൺ, ഞങ്ങള് ഫാമിലി ആയിട്ട് വാഗമണ്ണിലേക്ക് ഫാമിലി ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഈ ചോദ്യങ്ങളൊക്കെ പറഞ്ഞത് ഫഹദ് എന്ന് പറഞ്ഞിട്ട് ആള് കുറച്ച് ഫാമിലി ആയിട്ട് ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നിർത്തിയാലോ, വൈൻഡപ്പ് ചെയ്താലോ? പിന്നെ എന്തുകൊണ്ടാണ് യൂട്യൂബ് മേഖല തെരഞ്ഞെടുത്തത്? യൂട്യൂബ് എന്തൊക്കെ നേടിയെടുത്തു? അങ്ങനെ യൂട്യൂബ് പ്രത്യേകിച്ച് നേടിയെടുത്തിട്ടില്ല, കൂടുതലും ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെയാണ്. ഇല്ലല്ലോ, മെയിനായിട്ട് ഫാമിലി ഇട്ടിട്ടാണ്, ഫാമിലിയുടെ ഇത് ഇട്ടിട്ടായിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആ ഒരു വ്ളോഗ്, ആ പോസ്റ്റ്, കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത് ഫാമിലി റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ചോദിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും വേറെ പ്രത്യേകിച്ച് ആഡ് ചെയ്യാനൊന്നുമില്ലല്ലോ? ഇല്ലല്ലോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ 3 മണിക്ക് കുടുംബസമ്മേളനം അങ്ങനത്തെ ഒരു പരിപാടിയുണ്ട്, അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ടിൽ ദെൻ ബൈ.